നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷാർജയിലെ പുതിയ ലൈവ് സ്റ്റോക്ക് മാർക്കറ്റാണ് കാണിക്കുന്നത്. ഇത് ഓപ്പണായിട്ട് ഏകദേശം 2 മാസത്തോളമായി. ഷാർജയിൽ തന്നെ സജ്ജ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മാർക്കറ്റ് ഉള്ളത്. ഈ മാർക്കറ്റ് രാവിലെ 9 മണി മുതൽ രാത്രി 9:15 വരെയാണ് പ്രവർത്തിക്കുന്നത്. വലിയൊരു ഏരിയയാണ് ഈ ലൈവ് സ്റ്റോക്ക് മാർക്കറ്റ് ഉള്ളത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൂച്ചെടികളും അതൊക്കെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്. നമുക്കതിൽ വെറുതെ നടക്കാൻ തന്നെ നല്ല സുഖമാണ്. ഇവിടെ അകത്ത് കയറി ഉടനെ 2 സൈഡിലും ഒരുപാട് ഷോപ്സ് ഉണ്ട്. അതിൽ കുറച്ച് ഷോപ്സേ ഓപ്പൺ ആയിട്ടുള്ളൂ. ഇവിടെ ബേർഡ്സിനും ആനിമൽസിനും വേണ്ട എല്ലാ സാധനങ്ങളും കിട്ടും. മെഡിസിൻ, ഫുഡ് ഒക്കെ ഇവിടെ കിട്ടും. ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ടേക്ക് പോകുമ്പോൾ നമുക്ക് ഡിറക്ഷൻസ് കാണിക്കുന്ന ഒരു ബോർഡ് കാണാം. അപ്പോൾ നമുക്ക് ഏത് ഭാഗത്തേക്കാണോ പോകേണ്ടത്, അതായത് ബേർഡ്സ് ഏത് ഭാഗത്താണ്, ആനിമൽസ് ഏത് ഭാഗത്താണെന്നൊക്കെ ഈ ബോർഡ് നോക്കി നമുക്ക് ഈസി ആയിട്ട് അറിയാൻ പറ്റും. ആദ്യം ഞങ്ങൾ ആടുകളൊക്കെ ഉള്ള ഷോപ്സിൻ്റെ ഭാഗത്തേക്കാണ് പോയത്. ഇവിടെ 141 ഷോപ്സ് ആടുകൾക്കായിട്ട് തന്നെ ഉണ്ട്. അതിൽ എല്ലാ ടൈപ്പ് ആടുകളും ഉണ്ട്. അതായത് ചെമ്മരിയാടും അല്ല സാധാരണ ടൈപ്പ് എല്ലാം ഉണ്ട് ഇവിടെ. ആടുകളുടെ നേരെ ഓപ്പോസിറ്റ് കന്നുകാലികൾക്കുള്ള ഷോപ്സാണ്. ഒരു 26 ഷോപ്സ് ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ എല്ലാം നല്ല ക്ലീനാണ്. ഇവിടെ ഇടയ്ക്കിടയ്ക്ക് ചെക്കിംഗ് ഉള്ളതുകൊണ്ട് നല്ല ക്ലീൻ ആക്കും. ഒരു അപ്പാപ്പ ക്ലീൻ ആക്കുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഒരു മോശം മണം ഇവിടെ ഇല്ല. ഞങ്ങൾ ഇവിടുന്ന് ഒരു ചാക്ക് ചാണകം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. 10 ദിറംസാണ് അവർ പറയുന്ന വില ഇതിന്. ഇവിടെ കേമൽസിൻ്റെ ഷോപ്സൊന്നും ഇപ്പോൾ ഓപ്പൺ ആയിട്ടില്ല. അടുത്ത് തന്നെ വരുമെന്നാണ് പറയുന്നത്. പിന്നെ ഞങ്ങൾ പോകുന്ന ഭാഗത്ത് കണ്ടത് ഇത് ലൈവ് സ്റ്റോക്കിനൊക്കെ ലേലത്തിന് വെക്കുന്ന ഓപ്ഷൻ അരേനയാണ്. അതും ഒരുപാട് വലിയ സ്പേസാണ്. പിന്നെ ഞങ്ങൾ പോയത് പോൾട്രി മാർക്കറ്റിലേക്കാണ്. അതായത് കോഴികളും താറാവുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇപ്പോൾ ഇവിടെ കുറച്ച് ഷോപ്സ് മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ. ഒരു ഷോപ്പ് കോഴിയും അങ്ങനെ മാത്രമേ ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇവിടുത്തെ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഏത് ഭാഗത്തായാലും ഇഷ്ടം പോലെ പാർക്കിങ്ങും ഉണ്ട്. ഇതെല്ലാം ചെടികൾ വെക്കുന്ന ഷോപ്സാണ്. ഇതിൽ ഓരോന്നിനും ബാക്കിലോളം ഒരുപാട് സ്ഥലമുണ്ട്. ഒരുപാട് ചെടികൾ വെക്കാനുള്ള സ്ഥലമുണ്ട്. നല്ല ഏരിയ ഉള്ളതുകൊണ്ട് നല്ല സുഖമുണ്ട്. ഇതിൻ്റെ പിറകിലും നമുക്ക് നടക്കാം. ഒരു വഴിയുണ്ട് പിറകിലേക്കൂടെ നടക്കാൻ വേണ്ടി. ഇവിടെ തന്നെ ഇവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് താമസിക്കാനുള്ള സ്ഥലമുണ്ട്. അഡ്മിനിസ്ട്രേഷൻ ഓഫീസുണ്ട്. പിന്നെ ഒരു പള്ളി, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഈ ഒരു സ്ഥലത്ത് തന്നെയുണ്ട്. ഇതൊക്കെ ഇനിയും ഓപ്പൺ ആവാനുള്ള കുറേ ഷോപ്സാണ്. ഫുഡിൻ്റെയൊക്കെ ബോർഡ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത് തന്നെ ഇതൊക്കെ ഓപ്പൺ ആവുമെന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ ഒരു സ്ലോട്ടർ ഹൗസ് ഉണ്ട്. സ്ലോട്ടർ ഹൗസിൽ നമുക്ക് ഇവിടെ നിന്ന് തന്നെ ആടുകളെയും കോഴികളെയൊക്കെ വാങ്ങിയിട്ട് ഇതിൻ്റെ അകത്ത് കൊടുത്താൽ അവരത് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തൊക്കെ നമുക്ക് തരും. UAE-ലെല്ലാം ഇപ്പം നല്ല ചൂടാണെങ്കിലും നമുക്ക് ഇവിടെ നടക്കുമ്പോൾ അത്ര അധികം ഫീൽ ചെയ്യുന്നില്ല. നല്ല കാറ്റൊക്കെ ഉണ്ട്. വലിയൊരു ചൂട് തോന്നുന്നില്ല. ശരിക്കും പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഫാമിലിയായിട്ട് കുട്ടികൾക്കൊക്കെ ഇവിടെ കാണാൻ നല്ല രസമായിരിക്കും. ഈ പശുക്കളും ആടും കോഴിയും അതൊക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ വെറുതെ നടക്കാനും ഇഷ്ടം പോലെ സ്ഥലവുമുണ്ട്. ഞങ്ങളൊരു വൈകുന്നേരമാണ് അവിടെ എത്തിയത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം സൂര്യനെല്ലാം അസ്തമിക്കാറായി. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഏതായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആണ് ഈ ഷാർജ ലൈവ് സ്റ്റോക്ക് മാർക്കറ്റ്. എല്ലാവർക്കും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. താങ്ക് യു ഫോർ വാച്ചിങ് ദിസ് വീഡിയോ.